നമസ്കാരം. മീഡിയ ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചെറുപ്പ മേഖലയിൽ ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെ കോവിഡ് സ്ഥിരീകരിച്ചത് 20 പേർക്ക്, 5 പേർക്ക് രോഗമുക്തി. പാലിയേറ്റീവ് കെയർ ഗുണഭോക്താക്കൾക്കായി ചെറുപ്പ് ഗ്രാമപഞ്ചായത്തും സാമൂഹികാരോഗ്യ കേന്ദ്രവും ചേർന്ന് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. തായംകുളങ്ങര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ചൊവ്വാഴ്ച, കാവടിയാട്ടവും മറ്റ് ആഘോഷങ്ങളും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച്. ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായുള്ള പൂരം പത്രിക കെ രാമചന്ദ്രൻ എംഎൽഎ പ്രകാശനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. ചേർപ്പ് മേഖലയിൽ ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെ കോവിഡ് സ്ഥിരീകരിച്ചത് 20 പേർക്കാണ്. 5 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഞായറാഴ്ച 8 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 5 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. ചേർപ്പിൽ കോവിഡ് പോസിറ്റീവായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 76 ആണ്. ഇതിൽ 72 പേർ വീട്ടിലും 4 പേർ ആശുപത്രിയിലും ചികിത്സയിലാണ്. അവണിശ്ശേരി പഞ്ചായത്തിൽ ഞായറാഴ്ച 6 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിൽ അവണിശ്ശേരിയിൽ കോവിഡ് പോസിറ്റീവായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 34 ആണ്. ഇതിൽ 33 പേർ വീട്ടിലും ഒരാൾ ആശുപത്രിയിലും ചികിത്സയിലാണ്. വല്ലച്ചിറ പഞ്ചായത്തിൽ ഞായറാഴ്ച 6 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് പോസിറ്റീവായി വല്ലച്ചിറയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 36 ആണ്. 36 പേരും വീട്ടിൽ ചികിത്സയിലാണ്. പാർളം പഞ്ചായത്തിൽ കോവിഡ് പോസിറ്റീവായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 37 ആണ്. ഇതിൽ 36 പേർ വീട്ടിലും ഒരാൾ ആശുപത്രിയിലും ചികിത്സയിലാണ്. പാലിയേറ്റീവ് കെയർ ഗുണഭോക്താക്കൾക്കായി ചേർപ്പ് ഗ്രാമപഞ്ചായത്തും ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രവും ചേർന്ന് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത അനിലൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനില, പാലിയേറ്റീവ് നഴ്സ് പി ആർ പ്രസീത തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ വിദ്യ രമേഷ്, ജോസ് ചാക്കേരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ബി പ്രജിത്ത്, ധന്യ സുനിൽ, സിനി പ്രദീപ്, സുനിത ജിനു, ശ്രുതി വിജിൽ, പ്രിയലത പ്രസാദ്, കെ കൃഷ്ണകുമാർ, പഞ്ചായത്ത് സെക്രട്ടറി എം ഒ ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു. പാലിയേറ്റീവ് കെയർ ഡേ ആണ്. സാധാരണ ഈ ദിവസങ്ങളിൽ നമ്മൾ ഒരു സംഗമം പോലെയാണ് ചെറുപ്പ പഞ്ചായത്തിൽ ഹാളിൽ എല്ലാവരും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള പരിപാടികൾ നടത്താറുള്ളത്. ഈ കോവിഡിൻ്റെ സാഹചര്യത്തിൽ നമുക്കതിന് കഴിയാത്തതിനാലാണ് പരമാവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാലിയേറ്റീവ് രോഗികളുടെ വീടുകളിലേക്ക് ഓരോ ഭക്ഷ്യ കിറ്റ് എത്തിക്കാമെന്നുള്ള ഒരു രോഗ്യമറ്റം പറയുന്നത്. എല്ലാ വിശേഷ ദിവസങ്ങളിലും ഓണം ക്രിസ്മസ് ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുപോലെ കിറ്റുകൾ കൊടുക്കാറുണ്ട്. എന്നാൽ കൂടിയും ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത മാനിച്ചുകൊണ്ട് തന്നെ കൂടുതൽ രോഗികളുടെ അടുത്തേക്ക് ഈ കിറ്റ് എത്തിക്കുന്നതിന് വേണ്ട ഒരു ഒരുക്കം സന്നദ്ധ പ്രവർത്തകരിൽ നിന്ന് അതുപോലെ സുമനസ്സുകളിൽ നിന്ന് എല്ലാം സംഭവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ കിറ്റുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. രോഗമെമ്പാടുമുള്ള ആളുകൾ പാലിയേറ്റീവ് കെയറിൻ്റെ എല്ലാ പ്രയോജനങ്ങളും പ്രയോജനപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കോവിഡ് കാരണം നമുക്കിതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ചെറിയ മാന്ദ്യം വന്നു പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ വളരെ നന്നായി നടക്കുന്ന ഒരു സ്ഥലമാണ് ചേർപ്പ് പഞ്ചായത്ത്. അതിനുവേണ്ടി എല്ലാ കൈത്താങ്ങും അതുപോലെ തന്നെ അതിനാവശ്യമായ സാമ്പത്തികമായ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നൽകി തരുന്നത് നമ്മുടെ പഞ്ചായത്താണ്. അത് വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാമുമാണ്. അപ്പോൾ ആ ദിവസം പ്രമാണിച്ചാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു കിറ്റ് വിതരണത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന കാര്യമാണ് എങ്കിൽ പോലും നമ്മുടെ കോവിഡ് പകർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും വീട്ടിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും എൻ്റെ സഹായം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ കിറ്റ് വിതരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചേർപ്പ് തായംകുളങ്ങര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ജനുവരി 18 ചൊവ്വാഴ്ച ആഘോഷിക്കും. കോവിഡ് വ്യാപനം നിലനിൽക്കുന്നതിനാൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് കാവടിയാട്ടവും മറ്റാഘോഷങ്ങളും നടത്തുന്നത്.
തിങ്കളാഴ്ച വൈകിട്ട് തായംകുളങ്ങര കാവടി സംഘത്തിന്റെ കാവടിയും പാനകപൂജയും നടക്കും. തൈപ്പൂയ ദിവസമായ ചൊവ്വാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 6:30 മുതൽ രാത്രി 9:30 വരെയും ആറ് വിഭാഗങ്ങൾ സംയുക്തമായി ഹിടുമ്പൻ കോവിൽ മുതൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വരെ കാവടിയാട്ടം നടത്തും. ഉച്ചകഴിഞ്ഞ് 3:30 കാഴ്ചശീവേലി, ഒരാനപ്പുറത്ത് എഴുന്നള്ളിപ്പ്, പെരുവനം കൂട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം, പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ തായമ്പക, കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയും പറന്നിറയ്ക്കൽ, കാവടി സംഘങ്ങളുടെ തേര് എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. തായംകുളങ്ങര കാവടി സംഘം, ചേർപ്പ ബാലസംഘം കാവടി സമാജം, പെരുമ്പള്ളിശ്ശേരി പടിഞ്ഞാറ് ഭാഗം കാവടി സമാജം, ഊരകം ശ്രീനാരായണ കാവടി സമാജം, ചേർപ്പ് കാവടി സമാജം, പെരുമ്പള്ളിശ്ശേരി സെൻറ്റർ വിഭാഗം കാവടി സംഘം എന്നീ സംഘങ്ങൾ കാവടിയാട്ടത്തിൽ പങ്കെടുക്കും. ചടങ്ങുകൾക്ക് തന്ത്രി വിഷ്ണു ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉത്സവ ചടങ്ങുകളെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം ട്രസ്റ്റി സി കെ നാരായണൻ നമ്പൂതിരിപ്പാട്, പെരുവനം സതീശന്മാരാർ, സി എൻ രാജൻ എന്നിവർ പങ്കെടുത്തു. ഒരു ദിവസം മുഴുവൻ കാവടിയാട്ടവും എഴുന്നള്ളിപ്പായിട്ട് സാധാരണ രാവിലെ ഒരു 6:30 മണിക്ക് മുമ്പേ തുടങ്ങും. അവിടെ കാവടി ഓരോ സെറ്റായിട്ട് ഇപ്പോൾ ഇതിപ്പോൾ 6 സെറ്റാണ്. സെറ്റുകളും ഇപ്പോൾ മാറി വന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ 6 സെറ്റും ഓരോ സെറ്റായിട്ട് ഒരു സെറ്റ് കുറച്ച് നീങ്ങി അതിൻ്റെ പിന്നിൽ വരും. അങ്ങനെയായിട്ട് 6 സെറ്റ് കാവടി അവിടുന്ന് 6:30-7 മണിക്കൊക്കെ തുടങ്ങിയിട്ട് ഇവിടെ 1:30-2 മണി വരെയൊക്കെ കാവടി ഉണ്ടാവാറുണ്ട്. എന്നിട്ടാണ് അത് അവർ അഭിഷേകം ചെയ്യും. അത് കഴിഞ്ഞാൽ 3 മണിക്ക് എഴുന്നള്ളിക്കുകയാണ് അങ്കിള്. അങ്കിള് 3 ആനയായിട്ടാണ് പതിവ്. അത് ഇപ്പോൾ കൊറോണ കാരണം ഇപ്പോൾ 1 ആനയുള്ളൂ ചടങ്ങ് നടത്തുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ നവസരമായിട്ടാണ് പോണത്. എഴുന്നള്ളിപ്പിന് അങ്ങോട്ട് പോകുമ്പോൾ നവസരമായിട്ടാണ്. അപ്പോൾ രണ്ട് ഭാഗത്തുള്ള വീട്ടുകാർക്ക് പറവയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവും. പൂജയൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഹിടുമ്പൻ്റെ അവിടുന്ന് തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. എല്ലാവരും അഭിഷേകാവിടിയായിട്ടുള്ള നല്ലതാണ് സങ്കല്പം. ഹിടുമ്പൻ്റെ അവിടെ തുടങ്ങും. അതിങ്ങോട്ട് വരുന്നത് പ്രത്യേകം വേറെ വേറെ സെറ്റുകളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ കോവിഡ് സാഹചര്യം അനുസരിച്ച് സാമ്പത്തികം പല കാര്യങ്ങളനുസരിച്ച് സംയുക്തമായിട്ടാണ് ഇക്കൊല്ലത്തെ 2022 തൈപ്പൂയം ആഘോഷിക്കുന്നത്. എല്ലാ 6 സെറ്റും കൂടിയിട്ട് സംയുക്തമായിട്ട് അതിൽ പഞ്ചവാദ്യമുണ്ട്, എല്ലാം നേരെ നേരെയായിട്ട് എല്ലാ സംഭവങ്ങളുണ്ട്, നാസരുണ്ട്, അതിൻ്റെ ആഘോഷങ്ങളെല്ലാം ഇതുണ്ട്. എന്നാലും കൊറോണ ഉള്ളതുകൊണ്ട് അതിൻ്റെ ചില പ്രോട്ടോക്കോളുകൾ മാനിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ സാഹചര്യം വരുന്നത്. രാവിലെ ആണെങ്കിൽ ഇപ്പോൾ 8:30 തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 1:30 വരെ അഭിഷേകാവടി. അഭിഷേകാവടി എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന അഭിഷേകങ്ങൾ, ഈ കാവടിയിൽ കെട്ടിയിട്ടുള്ള അഭിഷേകങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അഭിഷേക ആടിനെയാണ് ചെയ്യുന്നത്. അതൊരു നാട് ഒരു നാടിന് വേണ്ടിയിട്ടാണ്. ഓരോ ഗ്രൂപ്പുകളായിട്ട് പെരുമ്പിച്ചേരി പലരും ആ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് ഇതാവുന്നത്. അതേപോലെ തന്നെ നാട്ടുകാർക്ക് ഏകദേശം ഈ 1:30 വരെ തന്നെ അഭിഷേകം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും രാവിലെ 3 മണി മുതലൊക്കെയാണ് തുടങ്ങുന്നത്. തന്ത്രി മുഖ്യൻ KPC വിഷ്ണു ഭട്ടതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് അപ്പോൾ അത് നടക്കുന്നത്. കോവിഡ് ആവുകൊണ്ട് നമുക്ക് അമ്പലത്തിനകത്തും ചില കോവിഡ് മാനദണ്ഡങ്ങളും ഒക്കെ പാലിക്കേണ്ടതുണ്ട്. അത് ജനങ്ങളും കുറച്ച് നമ്മളെല്ലാം സാനിറ്റൈസർ ഉള്ളിലെല്ലാം വെക്കുന്നുണ്ട്, കൈ കഴുകാനുള്ള സംവിധാനങ്ങൾ, അതേപോലെ തന്നെ സാനിറ്റൈസർ, അതൊക്കെ പരമാവധി ഉപയോഗിച്ച്. ഇപ്പോഴത്തെ സാഹചര്യം ആദ്യം കോവിഡിനെ ഈ നമ്മളെ സംബന്ധിച്ച് പ്രതികൂലമായിട്ട് വരികയാണ്, എന്താ വെച്ചാൽ കൂടി വരികയാണ്. അപ്പോൾ അതിനെല്ലാവരും സഹകരിക്കണം കൂടിയും എന്നും കൂടിയും പറയുകയാണ്. കേരയിൽ പദ്ധതിയെ ഒറ്റക്കെട്ടായി എതിർക്കാൻ അവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ ചേർന്ന പ്രത്യേക ഗ്രാമസഭാ യോഗത്തിൽ തീരുമാനം. പദ്ധതിയുടെ ഭാഗമായി സർവേ കല്ലുകൾ സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്നും യോഗം തീരുമാനമെടുത്തു. കേരയിൽ വിഷയവുമായി ബന്ധപ്പെട്ടാണ് പാലക്കൽ ഈസ്റ്റിൽ പ്രത്യേക ഗ്രാമസഭാ യോഗം ചേർന്നത്. അവണിശ്ശേരി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ VI ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ വിനയ സച്ചിൻ കേരയിൽ പദ്ധതിക്കെതിരായുള്ള പ്രമേയം അവതരിപ്പിച്ചു. VN ശങ്കരൻകുട്ടി, TG നിഷ, ഗ്രാമസഭായോഗം കോർഡിനേറ്റർ ഷെറി ആൻഡോ തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കൽ ഈസ്റ്റ് വാർഡിൽ വനിതാ വിദ്യാർത്ഥി സമിതികൾ രൂപീകരിക്കാനും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ആഴ്ചയിൽ ഒരിക്കൽ ഒത്തുകൂടാനും യോഗത്തിൽ തീരുമാനമായി. വർഷക്കാലത്തോളമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും ഈ കേരളത്തെ കേരള സംസ്ഥാനം മുഴുവൻ കേരയിൽ എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് അതിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സമസ്ത വിഭാഗം ജനവിഭാഗങ്ങൾ വളരെയധികം ഭീതിയിൽ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും പത്രദൃശ്യമാധ്യമങ്ങളിലൂടെയും നേരിട്ടും കണ്ടു കഴിഞ്ഞതാണ്. കേരളത്തിലെ 532 കിലോമീറ്റർ നീളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏകദേശം 2 തിരിതിരിക്കുന്ന രീതിയിലുള്ള ഒരു പാതയിലേക്ക് കടക്കുന്നു. ഏകദേശം ഒരു 18 മീറ്റർ ഉയരത്തിൽ 100 മീറ്റർ വീതിയിൽ എംബാങ്ക്മെൻറ്റ് ചെയ്തുകൊണ്ട്
ഒരു പാത കടന്നു പോകുമ്പോൾ ഈ പ്രദേശത്തുള്ള സമസ്ത മേഖലയുള്ള ജനവിഭാഗങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഒന്നര വർഷക്കാലത്തോളമായി നമ്മുടെ പഞ്ചായത്തിലുള്ള ഒന്നാം വാർഡിലും പതിനാലാം വാർഡിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളിൽ ശക്തമായിട്ടുള്ള ഒരു സമരസമിതി രൂപീകരിച്ച് ആ സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തോളമായിട്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനങ്ങൾ, ചർച്ചകൾ, സെമിനാറുകൾ, ക്ലാസുകൾ, ജില്ലാ തലത്തിലുള്ള കൺവെൻഷനുകൾ, പ്രചാരണ പരിപാടികൾ, സംസ്ഥാന തലത്തിലുള്ള യോഗങ്ങളുടെ ഭാഗമായിട്ട് ശക്തമായിട്ടുള്ള പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായുള്ള പൂരം പത്രികയുടെ പ്രകാശനം ഞായറാഴ്ച നടന്നു. ക്ഷേത്രം നടപ്പുരയിൽ നടന്ന ചടങ്ങിൽ കെ രാമചന്ദ്രൻ MLA പ്രകാശനം നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വി നന്ദകുമാർ പത്രിക ഏറ്റുവാങ്ങി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N. മനോജ്, മെമ്പർ K. രവീന്ദ്രനാഥൻ, ബ്ലോക്ക് മെമ്പർ വിശ്വൻ ചക്കോത്ത, പെരുവനം ആറാട്ടുപുഴ പൂരം സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് A. കുമാരൻ, പൂരം കൾച്ചറൽ ആൻഡ് ഹെറിറ്റേജ് സെക്രട്ടറി A. ഉണ്ണികൃഷ്ണൻ, പെരുവനം സതീശൻ മാരാർ, പഴുവിൽ രഘുമാരാർ, കുമ്മത്ത് രാമൻകുട്ടി നായർ, കുമ്മത്ത് നന്ദനൻ, ദേവസ്വം ഓഫീസർ നന്ദകുമാർ, വിവിധ ക്ഷേത്രസമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആറാട്ടുപുഴ പൂരം March 16 പെരുവനം പൂരം March 13 നടക്കുക. അമ്മാടം സെന്റ് ആന്റണീസ് സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടി ഓൺലൈനായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ദിനാചരണങ്ങളും മത്സരങ്ങളും സ്കൂൾ കലോത്സവവും ഉൾപ്പെടെ ഓൺലൈനായാണ് നടത്തിയത്. പാർളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA പ്രസിഡന്റ് V. ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ആശാ മാത്യൂസ്, പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ James P. പോൾ, ഹെഡ്മാസ്റ്റർ സ്റ്റെയ്നി ചാക്കോ, സീനിയർ അധ്യാപിക K. എൽ ഷൈനി, ഫസ്റ്റ് അസിസ്റ്റന്റ് ജാൻസി ജോണി തുടങ്ങിയവർ സംസാരിച്ചു. ഒരു വീടിനുള്ളിൽ മുറിക്കുള്ളിൽ അടച്ചിട്ടിരുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒന്നര വർഷക്കാലം, ഒന്നര വർഷത്തിലധികം നമ്മുടെ കുട്ടികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ മാനസികമായ ഉല്ലാസത്തിനും എല്ലാത്തിനും കൂടി നമ്മുടെ ഇവിടുത്തെ അച്ഛനും അതുപോലെ തന്നെ അധ്യാപകരെല്ലാം കൂടി വിവിധ മത്സരങ്ങൾ നടത്തുകയുണ്ടായി ജൂൺ മുതൽ. അപ്പോൾ അതിൽ 50 മത്സരങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. പിന്നെ കുട്ടികളെ സ്കൂളിലാകുമ്പോൾ കുട്ടികളെ മാത്രമാണ് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാറുള്ളത്. പക്ഷേ ഇവിടെ കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളെയും കൂടി അതിലേക്ക് ഉൾപ്പെടുത്തി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കൂടി സമ്മാനമാണ് ഇവിടെ നൽകുന്നത്. അതിൽ പങ്കെടുത്ത സമ്മാനം ആർക്കൊക്കെ കിട്ടി എന്നുള്ളതല്ല, ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഋഗ്വേദ മുറഹോമത്തിന് ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിൽ തുടക്കമായി. വേദജ്ഞരായ ഒറവങ്കര ദാമോദരൻ നമ്പൂതിരി, വടക്കുംപാട് പശുപതി നമ്പൂതിരി, വടക്കുംപാട് ശിവാനന്ദൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മുറഹോമം നടക്കുന്നത്. 12 നീണ്ടു നിൽക്കുന്ന ഋഗ്വേദ മുറഹോമം ഈ മാസം 24 സമാപിക്കും. ക്ഷേത്രത്തിൻ്റെ ദേവചൈതന്യത്തിൻ്റെ വർധനവിന് ആചാര്യന്മാർ 5 ഉപായങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. ആചാര്യ തപസ അമ്മനായ ജപേന നിയമേന ച ഉത്സവേന അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചധ. ഇങ്ങനെ 5 പറഞ്ഞതിൽ ഏറ്റവും വിശേഷമായിട്ടുള്ളതാണ് ആമനായ ജപം കൊണ്ടുള്ള, ആമനായം ചൽ വേദം, വേദം കൊണ്ടുള്ള ഉപാസന. ഈ വേദം കൊണ്ടുള്ള ഉപാസന പല തരത്തിലുണ്ട്. കേവലം ജപിക്കുക, അതുപോലെ തന്നെ പൂവൊക്കെ പിടിച്ച് ജപിച്ച് അർച്ചിക്കുക, അർച്ചനയിട്ട് ധാരയിട്ട് നെയ്യ് ജപിക്കുക, ഇങ്ങനെ ഹോമമായിട്ട് ഇങ്ങനെ പല തരത്തിലുള്ള വിധികളുണ്ട് വേദങ്ങളെ കൊണ്ട്. ഈ അർച്ചനയിൽ 10 കൂടി അർച്ചിക്കുന്നതാണ് ലക്ഷാർച്ചന. ഈ ഹോമമാണ് അതിൽ ഏറ്റവും വിശേഷമായിട്ടുള്ളത്. ഈ മുറഹോമം എന്ന് പറയുമ്പോൾ അതിൽ ഋഷിച്ഛന്തോ ദേവതകൾ ഓരോ മന്ത്രത്തിനും അതിനെ ദർശിച്ച കുറേ ഋഷിമാരുണ്ട്. ആ ഋഷിമാരെ എല്ലാവരെയും സ്മരിക്കൽ കൂടിയാണ്
ഈ മുറഹോമത്തിൽ പ്രധാനമായിട്ടും ഉള്ളത്. അതുപോലെ തന്നെ ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റെതായ വൃത്തങ്ങൾ, ഛന്ദസ് എന്ന് പറയും, അതും പ്രത്യേകം നമ്മൾ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ആ ഓരോ മന്ത്രങ്ങളും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ദേവതാസ്തുതിയും ഓരോ മന്ത്രത്തിനും ഇന്ന ദേവത എന്നുള്ള സങ്കല്പം പ്രത്യേകം അതിൽ പറഞ്ഞ് പ്രതിപാദിച്ചിട്ടുണ്ട്. പൊല്ലൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നൽകുന്ന വിവാഹ സഹായത്തിന് അർഹരായവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. ജനുവരി 16 മുതൽ ഏപ്രിൽ 19 വരെ നടക്കുന്ന വിവാഹങ്ങൾക്കാണ് സഹായങ്ങൾ നൽകുന്നത്. 2 പവൻ സ്വർണ്ണാഭരണങ്ങളും വിവാഹ സമ്മാനങ്ങളുമാണ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകുന്നത്. പൊല്ലൂർ ലയൺസ് ക്ലബിന്റെ 7 കിലോമീറ്റർ പരിധിക്കുള്ളിൽ വിവാഹം നടത്താൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും നിരാലംബരുമായ രക്ഷിതാക്കളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9388330723 9444777319 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. ഒല്ലൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് പല്ലിശ്ശേരി, കൺവീനർ സി എ പോളി, ആൻഡോ എരിഞ്ചേരി, ടി വി വാസുദേവൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെങ്ങണിശ്ശേരി ഐക്കുന്ന് പാണ്ഡവഗിരി ദേവീക്ഷേത്രത്തിലെ മംഗല്യസിദ്ധി പൂജ ജനുവരി 18 ചൊവ്വാഴ്ച നടക്കും. മംഗല്യസിദ്ധി പൂജ, നെടുമംഗല്യ പൂജ, സർവൈശ്വര്യ പൂജ, ഐക്യമത്യ പൂജ, ഭൂമി പൂജ തുടങ്ങിയ വിശേഷാൽ പൂജകളും ഉണ്ടാകും. ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് പെരുമ്പടപ്പിൽ ഹരിനമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9447991586, 0487227702 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ചേനം പൂവത്തൂര് സുന്ദരൻ നിര്യാതനായി. 65 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 വീട്ടുവളപ്പിൽ നടക്കും. ഇനി ഇന്നത്തെ സ്വർണവില. ഇന്നത്തെ സ്വർണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ്, കൊടുങ്ങല്ലൂർ റോഡ്, തൃപ്രയാർ. സ്വർണത്തിന്റെ സത്യം. സ്വർണം ഗ്രാമിന് 4500 രൂപ, പവന് 36000 രൂപ. അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. ചെറുപ്പമേഖലയിൽ ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെ കോവിഡ് സ്ഥിരീകരിച്ചത് 20 പേർക്ക്, 5 പേർക്ക് രോഗമുക്തി. പാലിയേറ്റീവ് കെയർ ഗുണഭോക്താക്കൾക്കായി ചെറുപ്പ് ഗ്രാമപഞ്ചായത്തും സാമൂഹികാരോഗ്യ കേന്ദ്രവും ചേർന്ന് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. തായംകുളങ്ങര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ചൊവ്വാഴ്ച. കാവടിയാട്ടവും മറ്റാഘോഷങ്ങളും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച്. ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായുള്ള പൂരം പത്രിക കെ രാമചന്ദ്രൻ MLA പ്രകാശനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.